നമസ്കാരം, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് സിമ്പിളായിട്ടൊരു കോവയ്ക്ക ഫ്രൈ ആണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. നമ്മളിവിടെ കോവയ്ക്ക ഫ്രൈക്ക് വേണ്ടിയിട്ട് 1/4 കിലോ കോവയ്ക്കാണ് എടുത്തിരിക്കുന്നത്. ഇത് നമ്മൾ നന്നായിട്ട് കഴുകി നമ്മളിത് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് വെച്ചിരിക്കുന്നതാണ്. നമ്മുടെ കഷ്ണങ്ങളുടെ വലിപ്പം ചെറുതാണെങ്കിൽ മാത്രമേ നമുക്ക് പെട്ടെന്ന് ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഇവിടെ ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കിയാണ് മുറിച്ചെടുത്തിരിക്കുന്നത്. അതുപോലെ ഇനി ആവശ്യമായ മറ്റ് സാധനങ്ങൾ നമ്മൾ മുളക് പൊടി ആവശ്യത്തിന് എരിവ് അനുസരിച്ച് നമുക്ക് എടുക്കാം. ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ ആണ് എടുത്തിരിക്കുന്നത്. ഉപ്പ് ആവശ്യത്തിന് നമ്മൾ എടുത്തിട്ടുണ്ട്. അതുപോലെ കോൺഫ്ലവർ 4 ടേബിൾ സ്പൂൺ ആണ് ഇവിടെ എടുത്തിരിക്കുന്നത്. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് കായപ്പൊടി വേണം നമുക്ക്. അതുപോലെ കുറച്ച് കറിവേപ്പിലയും 2 പച്ചമുളകും. ഇത് ഏറ്റവും അവസാനം നമുക്ക് വറുത്തിടാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം. നമുക്ക് ഇതിലേക്ക് ഈ സാധനങ്ങളൊക്കെ ഇട്ട് നന്നായിട്ട് ഇതിനെ മിക്സ് ചെയ്തെടുക്കാം. കായപ്പൊടി ഒരു നുള്ളു മതി നമുക്ക്. നമ്മളിപ്പം ഇത് നന്നായിട്ട് ഇളക്കിയിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഉപ്പും മുളകൊക്കെ ഉണ്ടോ എന്നൊന്ന് തൊട്ട് നോക്കണം. അത് ആവശ്യത്തിനുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിതൊന്ന് ഇളക്കി 5 മിനിറ്റ് ഇതൊന്ന് മാറ്റിവെക്കാം. ഈ മസാല ഇന്നത്തെ നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ 5 മിനിറ്റ് മാറ്റി വെക്കുന്നത്. അപ്പോഴേക്കും നമ്മുടെ ഈ കോവയ്ക്കായയിൽ നമ്മുടെ ഈ മസാലയൊക്കെ നന്നായിട്ട് പിടിച്ച് നമ്മൾ ഫ്രൈ ചെയ്യുമ്പം ഇതിൻ്റെ അകത്തേക്ക് നല്ല ടേസ്റ്റൊക്കെ കയറും. അതിന് വേണ്ടിയിട്ട് നമുക്കിത് മാറ്റിവെക്കാം 5 മിനിറ്റ്. ഇതിപ്പോൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ അടുപ്പിൽ ഒരു പാൻ വെച്ചു. ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കണം. നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. ഓരോ തവണയും നമ്മളിത് നന്നായിട്ട് ചോട്ടിൽ നിന്ന് ഇളക്കിയതിന് ശേഷം മാത്രമേ നമ്മൾ എണ്ണയ്ക്കകത്തേക്ക് ഇടാവുള്ളൂ. കാരണം ഇതിലേക്ക് മസാലയെല്ലാം അതിൻ്റെ ചോട്ടിൽ പോയി കിടക്കും. അതുകൊണ്ട് നമ്മൾ നന്നായി ഇളക്കിയതിന് ശേഷം വേണം നമ്മൾ എണ്ണയിലേക്ക് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കാൻ. നമ്മുടെ കോവയ്ക്ക ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് കോരിയെടുക്കാം. നന്നായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത സെറ്റ് ഇടാം. ഓരോ തവണ ഇടുമ്പോൾ നമ്മൾ നന്നായിട്ട് ചോട്ടിൽ നിന്ന് ഇളക്കിയതിന് ശേഷം മാത്രമേ ഇടാൻ പാടുള്ളൂ. എന്നാലേ മസാല നന്നായിട്ട് ഇത് കോട്ടിങ് ആവത്തുള്ളൂ. നമ്മൾ നന്നായിട്ട് ഇളക്കിയിട്ടുണ്ട്. നമുക്കിനി എണ്ണയിലേക്ക് ഇടാം. നമ്മൾ മാറ്റി വെച്ചിരുന്ന പച്ചമുളകും കറിവേപ്പിലയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇത് മൂത്ത് കഴിയുമ്പോൾ ഇതും കൂടെ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ
കോവയ്ക്ക ഫ്രൈ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. താങ്ക്